വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ഇവിടെ ഈ ബിരുദദാന ചടങ്ങിൽ എന്നെപ്പോലെ ഒരാളുടെ സാന്നിധ്യം വലിയ പ്രസക്തമല്ല, എന്നാലും വളരെ വ്യക്തിപരമായിട്ട് എനിക്ക് എൻ്റെ പിതാവിനെയാണ് ഓർമ്മ വരുന്നത്. അദ്ദേഹത്തിൻ്റെ വലിയ ആഗ്രഹമായിരുന്നു എന്നെ ഡോക്ടറാക്കി കാണണമെന്ന്. പക്ഷെ എനിക്കങ്ങനെ വലിയ ആഗ്രഹമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കാര്യമായിട്ടൊന്നും പഠിച്ചില്ല. അത് മാത്രമല്ല, എനിക്ക് പ്രീ ഡിഗ്രി സെക്കൻഡ് ഗ്രൂപ്പ് എടുത്ത് തേവര കോളേജിൽ എന്നെ അഡ്മിറ്റ് ചെയ്തു. എൻ്റെ ഒരു മാഷയുടെ ഇരിപ്പുണ്ട്, തോമസ് മാഷ എന്ന എൻ്റെ കെമിസ്ട്രി മാഷാണ്. ഞാൻ മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്. തേവര കോളേജിൽ എല്ലാ മാധ്യമം എല്ലാ വിഷയങ്ങളും മലയാളവും മലയാളം ഒഴിച്ച എല്ലാ വിഷയങ്ങളും ഇംഗ്ലീഷിലാണ് പഠിപ്പിച്ചത്. ഞാനൊരു നാട്ടുമ്പുറത്തെ സ്കൂളിൽ 50% മാർക്ക് ഇംഗ്ലീഷിൽ മേടിച്ചെങ്കിലും ഇംഗ്ലീഷ് കേട്ടാൽ മനസ്സിലാകാനും ഇംഗ്ലീഷിൽ മറുപടി പറയാനും എന്നുള്ള ഇംഗ്ലീഷ് പരിജ്ഞാനം എനിക്കില്ലായിരുന്നു. അതുമാത്രമല്ല, എൻ്റെ അതിതീവ്രമായ സിനിമാപ്രേമം ഒരു കാരണമാണ്. എൻ്റെ പിതാവിനെ വളരെ സങ്കടത്തിൽ നിരാശപ്പെടുത്തിക്കൊണ്ട് ഞാൻ ആ കൊല്ലം പ്രീ ഡിഗ്രിക്ക് മാന്യമായിട്ട് തോറ്റു. പിന്നെ ഒരിക്കലും എനിക്ക് ഡോക്ടറാകാനുള്ള അവസരമുണ്ടാകും എന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെയൊക്കെ മുമ്പിൽ നിങ്ങൾ അഭിമാനത്തോടുകൂടി എനിക്ക് പറയാൻ കഴിയുന്നത്, അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടുകൂടി പറയാൻ കഴിയുന്നത്, നിങ്ങളെല്ലാവരും ഇന്ന് ഒരു ഡോക്ടറാകുകയാണ്, ഞാൻ രണ്ട് ഡോക്ടറാണ്. കേരള യൂണിവേഴ്സിറ്റിയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും എന്നെ ഡോക്ടറായിട്ട് അംഗീകരിച്ചു. പക്ഷേ ചികിത്സയ്ക്കുള്ള ഡോക്ടറല്ല. ഞാൻ പ്രവർത്തിക്കുന്ന മേഖലയിൽ എൻ്റെ പ്രവർത്തനങ്ങളെ ശ്ലാഘിച്ചുകൊണ്ടുള്ള ഒരു പുരസ്കാരം പോലെ ഒരു ഓണററി ഡോക്ടറേറ്റ്. വളരെ സന്തോഷമുണ്ട്. ശരി, യഥാർത്ഥ ഡോക്ടർമാർ വളരെ ഊർജ്ജസ്വലരായി കറുത്ത ഗൗണൊക്കെ ഇട്ട്, ഞാൻ കറുത്ത ഗൗൺ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഈ ഡോക്ടർമാരുടെ കറുത്ത ഗൗണല്ല, വക്കീലന്മാരുടെ കറുത്ത ഗൗണാണ്. നിങ്ങളിരിക്കുന്നത് കാണാൻ അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ ആതുര സേവന രംഗത്തേക്ക് പുതിയ കാൽവയ്പോടുകൂടി നിങ്ങൾ MBBS പാസ്സായി, ഹൗസ് സർജൻസി കഴിഞ്ഞു. ഇപ്പോൾ വേണമെങ്കിൽ അത്യാവശ്യം എല്ലാവരെയും ചികിത്സിക്കാം. പക്ഷേ വലിയ വലിയ രോഗങ്ങൾക്കൊക്കെ ചികിത്സിക്കണമെങ്കിൽ ഇനിയും പഠിക്കണം. പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പഠിക്കാനുള്ള അവസരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ പഠിച്ച് വലിയ വലിയ ഡോക്ടർമാരാകുമ്പോൾ ഈ രോഗങ്ങൾക്കാണ് നമ്മൾ ചികിത്സിക്കുന്നത്. രോഗങ്ങളുണ്ടെങ്കിലേ ചികിത്സിക്കേണ്ട കാര്യമുള്ളൂ. ഡോക്ടർമാർക്ക് രോഗ ചികിത്സ മാത്രമല്ല, രോഗം വരാതിരിക്കാനുള്ള ചികിത്സകൾ കൂടെ അറിയണം, അറിയും, അറിയാം. എന്നെ സംബന്ധിച്ചിടത്തോളം രോഗത്ത് ചികിത്സിക്കുന്നതിന് മുമ്പ് രോഗം വരാതിരിക്കുന്നതിനുള്ള ചികിത്സകളാണ് കൂടുതലും നമ്മുടെ നാട്ടിന് ഇപ്പോഴാവശ്യം. നമ്മുടെ സാമൂഹ്യ രംഗത്ത് അതിനൊരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഡോക്ടർമാരുടെ സഹകരണം കുറേയേറെ വേണ്ടി വരുന്ന മേഖലയാണ് നമ്മുടെ സാമൂഹ്യ ആരോഗ്യ മേഖല. അതിന് നിങ്ങളുടെ സേവനം ഉണ്ടാവണം. രോഗം പാവപ്പെട്ടവനും ഒരുതരം പ്രത്യേക രോഗം, പണക്കാർക്ക് പ്രത്യേക രോഗം, പാവപ്പെട്ടവർക്ക് കുറച്ച് ചികിത്സ കൊടുത്താൽ മാത്രം മാറുന്ന രോഗം, പണക്കാർക്ക് ഒരുപാട് പണം ചെലവഴിച്ചാൽ മാറുന്ന രോഗം എന്നൊന്നും രോഗത്തിനില്ല. ഒരുപാട് പണം ചെലവഴിച്ച് ചികിത്സിക്കേണ്ട രോഗം പാവപ്പെട്ടവനും വരും, തിരിച്ചും വരാം. രോഗികളെ സംബന്ധിച്ചിടത്തോളം രോഗി എന്നുള്ള ഒരു കാഴ്ചപ്പാട് മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാകാവുള്ളൂ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഞാനത് വീണ്ടും ആവർത്തിക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആതുര സേവന രംഗത്ത് അങ്ങനെ പ്രവർത്തിക്കുന്ന ആളല്ല, പക്ഷേ അതുപോലെയുള്ള കാര്യങ്ങൾ ഒരുപാട് ആഗ്രഹത്തോടുകൂടി ചെയ്യുന്നയാളാണ്. ഇപ്പം ഇന്ത്യ കേരളത്തിൽ ഒരുപക്ഷെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്ന ഒരു ആശയം തന്നെ ഉണ്ടായത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഡോക്ടർ സുരേഷിൻ്റെ ഒക്കെ ശ്രമത്തിൻ്റെ പുറത്താണ്. അന്ന് എൻ്റെ അടുത്തൊരു രണ്ട് രോഗികളെ സ്പോൺസർ ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ അത് ചെയ്യാം, അല്ലാതെ എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവരൊന്നും അറിഞ്ഞില്ല. ഞാൻ പറഞ്ഞു എന്നെ അറിയുന്ന, അല്ലെങ്കിൽ മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു ബിംബത്തെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അത് ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞ് ആണ് ആ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആദ്യത്തെ പേറ്റൺ ആവുന്നത് ഞാൻ. ഇപ്പോഴും ഞാൻ പേറ്ററാണ്. പക്ഷേ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞ ചികിത്സാരീതി ആശയം കേരളം മുഴുവൻ വ്യാപിച്ച് ഒരുപാട് മേഖലകളിൽ വിദ്യാർത്ഥികളുടെയും സാധാരണക്കാരുടെയും ഇടയിൽ അതൊരു വളരെ സുപരിചിതമായ
ഒരു ആശയമായി. അങ്ങനെ ചികിത്സ, അതായത് പെയിൻ വേദനയ്ക്കുള്ള പരിഹാരം, വേദന സംഹാരമാണ്, അല്ലെങ്കിൽ ആ ചികിത്സാ രീതി കേരളത്തിൽ വളരെ പോപ്പുലറായി പോയിട്ടുണ്ട്. അങ്ങനെ ഒക്കെ ചെറിയ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് ഞാനിപ്പോൾ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ സ്വാഗത പ്രസംഗം എന്നെ പറ്റി ഒന്ന് രണ്ട് ആക്ഷേപങ്ങൾ പറയുകയുണ്ടായി. ഞാൻ വളരെ വിനയമുള്ള ആളാണ്, ഞാൻ വളരെ എന്താ പറയുക മിതഭാഷയാണ്, എന്തൊക്കെ വളരെ എന്നെപ്പറ്റി ഒരുപാട് അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെയൊന്നും ഉള്ള ആളല്ല ഞാനുള്ളത്, നിങ്ങൾക്കും അറിയാം എനിക്കും അറിയാം. അദ്ദേഹത്തിന് എൻ്റെ ശരിക്കും എനിക്ക് എൻ്റെ സ്വഭാവ നമ്മുടെ ക്യാരക്ടർ മാറ്റുന്നത് ബുദ്ധിമുട്ടാണ്, പക്ഷേ ഹാബിറ്റ്സ് മാറ്റാം. ഇപ്പോൾ ഉറക്കെ സംസാരിക്കുന്നതോ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നതോ അല്ലെങ്കിൽ അങ്ങനെ ഒരു മുഖഭാവം ഉണ്ടാക്കുന്നതോ ഒക്കെ നമുക്ക് മാറ്റാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ നഖം കടിക്കുന്നതോ അങ്ങനെയുള്ള എന്തെങ്കിലും ഹാബിറ്റ്സ് ഇടത്തുകയുണ്ടോ വലതുകയുണ്ടോ കഴിക്കുന്നതോ അല്ലെങ്കിൽ അതുപോലെയുള്ള ചൊറിയുന്നതോ അങ്ങനത്തെ ചില ഹാബിറ്റ്സ് ഉണ്ട്, അത് നമുക്ക് മാറ്റാം. ക്യാരക്ടർ മാറ്റാൻ പറ്റില്ല. ഇത് എൻ്റെ ഹാബിറ്റ് അല്ല, അത് എൻ്റെ ക്യാരക്ടറായിപ്പോയി. ദൈവേ ഇത് എന്നെപ്പറ്റിയോ അങ്ങനെയുള്ള അപഖ്യാതികളൊന്നും ഇനി പരത്തിന് പരത്തരുത്, കാരണം ഇവർക്കൊക്കെ എന്നെക്കാളും നന്നായിട്ട് എന്നെ അറിയാവുന്ന ആൾക്കാരെ മുമ്പിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. ഞാൻ ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹത്തിൻ്റെ ഈ പുതിയ വേഷത്തിൽ നിന്നാണ് കാണുന്നത്. എല്ലാവരെയും ഈ വേഷം ധരിപ്പിച്ചത് വളരെ ഭംഗിയുണ്ട്. എനിക്കത് ഒരു വൈക്ലബ്യം കൊണ്ടാണ് ഞാൻ അത് ധരിക്കാത്തത്, കാരണം അങ്ങനെയൊന്നും ഒരു യോഗ്യതയുള്ള ആളായിട്ട് ഞാൻ എന്നെ കാണാത്തത് കൊണ്ടാണ്. ഏതായാലും എന്നെ ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ ക്ഷണിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഇതിൻ്റെ ഭാരവാഹികളോടും എന്നെ ക്ഷണിച്ചവരോടും ഒക്കെ നന്ദി പറയുന്നു. കുട്ടികൾ, നല്ല മനുഷ്യരാകുക, അതിനുശേഷം നല്ല ഡോക്ടർമാരാകുക. നല്ല മനുഷ്യർക്കേ നല്ല ഡോക്ടർമാരാകുക ആകാൻ പറ്റൂ. സേവനം ഒരു ജോലിയല്ല, സേവനം ഒരു വികാരമാണ്. നമ്മൾ പഠിച്ചതാണ് നമ്മൾ പ്രയോഗിക്കുന്നത്. എനിക്ക് എൻ്റെ രോഗത്തെക്കുറിച്ചോ അതിനുള്ള പ്രതിവിധിയെ പറ്റിയോ ഒരു പരിഹാരത്തെപ്പറ്റിയോ എനിക്കറിയാത്തത് കൊണ്ടാണ് അതിനെപ്പറ്റി അറിയുന്ന നിങ്ങളുടെ അടുത്ത് വരുന്നത്. അപ്പോൾ എന്നെ സമാധാനിപ്പിക്കുക, എന്നെ ആശ്വസിപ്പിക്കുക, എന്നെ ചികിത്സിക്കുക. അതിനപ്പുറത്തേക്ക് ഈ പഠനം നമുക്ക് ഉപയോഗപ്പെടുത്തുന്നത് മനുഷ്യനെ സ്നേഹിക്കുകയും അവർ മനുഷ്യനാണെന്ന് തിരിച്ചറിയുകയും ചെയ്യുമ്പോഴാണ്. ഒരുപാട് ഡോക്ടർമാർ നമ്മുടെ നാട്ടിലുണ്ട്, പക്ഷേ എല്ലാവരും ഒരുപോലെയല്ല. മനുഷ്യർ പലതരത്തിലായതുകൊണ്ടാവാം. ഒരുപാട് നടന്മാരുണ്ട്, ഒരുപാട് അധ്യാപകരുണ്ട്, ഒരുപാട് എഞ്ചിനീയർമാരുണ്ട്, ഒരുപാട് വക്കീലന്മാരുണ്ട്, ഒരുപാട് അങ്ങനെ ഒരുപാട് ആളുകൾ എല്ലാവരും ഒരുപോലെയല്ല. അതുപോലെ ഡോക്ടർമാരും പലതരത്തിലാണ്. അതിന് നമ്മൾ ഒന്നും ഈ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ പോലെ ചില ക്യാരക്ടർ മാറ്റാൻ പറ്റാത്ത ആൾക്കാരുമുണ്ട്. പക്ഷെ അവരൊക്കെ നല്ല ഡോക്ടർമാരും നല്ല മനുഷ്യരുമാണ് എന്ന് നമുക്ക് കാണാം. അതുപോലെയുള്ള നല്ല ഡോക്ടർമാരും നല്ല മനുഷ്യന്മാരുമായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആയി തീരട്ടെ എന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വാക്കുകൾ ശ്രവിച്ചതിന് നന്ദി. നമസ്കാരം.